ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പൈനാപ്പിളിൻ്റെ ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് അതിന് വേണ്ടിയിട്ടൊരു പഴുത്ത പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് വശവും ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഞാനൊരു വ്ലോഗിൽ കണ്ടതുപോലെ ഇങ്ങനെ ക്രോസിന് കട്ട് ചെയ്ത് ഇങ്ങനെ അതിൻ്റെ ക്രോസിന് രണ്ട് സൈഡും കട്ട് ചെയ്തെടുക്കുമ്പം അതിൻ്റെ ഓരോ പോർഷൻ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ ഇത് പാളിപ്പോയത് കൊണ്ട് ഞാൻ പിന്നെ അത് സാധാ രീതിയിൽ കട്ട് ചെയ്ത് ചെറിയ പീസാക്കി കട്ട് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ രീതിയിൽ തന്നെ ഞാനങ്ങ് കട്ട് ചെയ്ത് എടുത്തു. ഇതിൻ്റെ ഒരു വശം ശകലം കേടുപിടിച്ചതായിരുന്നു. അതുകൊണ്ട് ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് പിന്നെ ബാക്കിയുള്ള ഭാഗമൊക്കെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. തീരെ ചെറുതല്ല, ഒരു മീഡിയം സൈസിലെ ചെറിയ പീസുകളാക്കി പറ്റുന്ന രീതിയിലൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് ഒരു സ്നാക്കായിട്ടും അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ടും കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അല്ലാതെ നമുക്ക് വൈകുന്നേരം സ്നാക്കായിട്ടും കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. മുളക് പൊടി ഇട്ടാൽ ഉടൻ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് അതിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങളിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അതിലേക്ക് പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് നല്ല മധുരം ഇച്ചിരി കുറവുള്ള പൈനാപ്പിളാണ്. അതുകൊണ്ടാണ് ഇത്രയും പഞ്ചസാര ചേർക്കുന്നത്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് എരിവും മധുരവും ഉപ്പും എല്ലാം ഉള്ള ഒരു അത്യാവശ്യം ഒരു ലൈറ്റ് പുളിയും ഉണ്ട്. അതിൻ്റെ അങ്ങനെയുള്ള ഒരു സ്നാക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. ടേക്ക് കെയർ.